ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ എഗ് കട്ട്ലേറ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. നമ്മൾ കഴിക്കാറുള്ള വെജ് കട്ട്ലേറ്റ്, ചിക്കൻ കട്ട്ലേറ്റ് ഒക്കെ പോലെ തന്നെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്കായിട്ടാണ് ഈ എഗ് കട്ട്ലേറ്റും. അപ്പം ട്രൈ ചെയ്യാത്തവർ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇത് തയ്യാറാക്കാൻ ആവശ്യമായ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഞാനിവിടെ 4 ഉരുളക്കിഴങ്ങാണ് എടുത്തിട്ടുള്ളത്. അത് നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് എടുക്കാം കേട്ടോ. അത് കുക്കറിലിട്ട് ഉപ്പിട്ട് പുഴുങ്ങി തൊലി കളഞ്ഞ ശേഷം നന്നായിട്ട് ഉടച്ചിട്ട് മാറ്റി വയ്ക്കുക. ഇഞ്ചി ചെറുതായിട്ട് കൊത്തിയരിഞ്ഞത്, സവോള, ഞാനിവിടെ എടുത്തിരിക്കുന്ന ഒരു സവോളയാണ്. ഇനി ചെറിയ സവോളയാണെങ്കിൽ നിങ്ങളുടെ ആവശ്യാനുസരണം 2 എണ്ണമൊക്കെ എടുക്കാം. കറിവേപ്പില, ഉപ്പ്, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, പച്ചമുളക് ചെറുതായി വട്ടത്തിലരിഞ്ഞത്, മുട്ട ആവശ്യത്തിന് എടുക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് 6 കോഴിമുട്ടയാണ്. അതിൽ 4 എണ്ണം കട്ട്ലേറ്റിൻ്റെ മസാല തയ്യാറാക്കാൻ വേണ്ടിയിട്ടും 2 മുട്ടയുടെ വെള്ള, അതായത് യോക്ക് കൂടാതെ വെള്ള മാറ്റി വയ്ക്കുകയും വേണം. പിന്നെ ഓട്സാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. സാധാരണയായിട്ട് റസ്ക് പൗഡറൊക്കെയാണ് യൂസ് ചെയ്യാറ്, പക്ഷേ ഞാനിവിടെ എടുത്തിരിക്കുന്ന ഓട്സാണ്. ഇത് മിക്സിയിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കുക. ക്രഷ് ചെയ്യുമ്പോൾ തന്നെ അതേ ഈ ഒരു പൗഡർ രൂപത്തിൽ നമുക്കത് കിട്ടും. പിന്നെ വേണ്ടത് മല്ലിയിലയാണ്. അത് ഓപ്ഷണലാണ് കേട്ടോ. നിങ്ങൾക്ക് അതിൻ്റെ ഒരു ഫ്ലേവർ വേണമെന്നുണ്ടെങ്കിൽ മല്ലിയില ഇവിടെ ചേർക്കുന്നത് നല്ലതാണ്, അല്ലാത്തവർക്ക് ചേർത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ആദ്യം തന്നെ ഒരു പാനിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഞാനിവിടെ എടുത്തിരിക്കുന്നത് കോക്കനട്ട് ഓയിലാണ്. ഓയിൽ ചൂടായതിന് ശേഷം നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചിയും കറിവേപ്പിലയും പച്ചമുളകും ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുമ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ഈ സവോളയുടെ കളറൊന്ന് ചേഞ്ചായി വരുന്നവരെ, അതായത് ഒരു യെല്ലോ കളറൊക്കെ ആകുന്നവരെ നന്നായിട്ട് വഴറ്റി കൊടുക്കുക. ഇപ്പോൾ ഇതേ സവോള നല്ല കുക്കായിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ വഴറ്റുമ്പോൾ സവോള അധികം വേവാനും പാടില്ല, അതായത് അധികം വെന്തലിയാതെ ശ്രദ്ധിക്കണം. ഇനി നേരത്തെ നമ്മൾ പൊട്ടിച്ച് വെച്ച മുട്ട ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ചേർത്തതിന് ശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഉപ്പും നമുക്ക് പാകത്തിന് ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നതാണ് നല്ലത്, എന്നാലേ ഇളക്കുമ്പോൾ നല്ലതുപോലെ ഉപ്പും മിക്സ് ആവുള്ളൂ. മുട്ട ഒന്ന് കുക്കായി വരുമ്പോൾ നമ്മൾ ആദ്യം വേവിച്ച് വെച്ചിട്ടുള്ള ഉരുളക്കിഴങ്ങില്ലേ, നമ്മൾ ആദ്യം പുഴുങ്ങി വെച്ചിട്ടുള്ള അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. രണ്ടും കൂടെ ഒന്ന് ചേർന്ന് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ നല്ലതുപോലെ ഇളക്കി കൊടുക്കണം. രണ്ടും കൂടെ ഇളക്കി നമ്മൾ മിക്സ് ആക്കുന്ന ഒരു ടൈമിൽ നമ്മൾ മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും ഇതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇതിൻ്റെ കൂടെ വേണമെങ്കിൽ ഗരം മസാലയും ചേർക്കാം കേട്ടോ. അത് ഓപ്ഷണലാണ്, നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് വേണമെങ്കിൽ ചേർക്കാവുന്നതാണ്. കുരുമുളക് പൊടി ഞാനിതിൽ ഉപയോഗിച്ചിരിക്കുന്ന 1 ടീസ്പൂണാണ്. നിങ്ങളുടെ എരിവിൻ്റെ പാകം അനുസരിച്ച് അതിൻ്റെ അളവ് കൂട്ടുകയും കുറയ്ക്കുകയും ഒക്കെ ചെയ്യാം. അപ്പോൾ അതേ നമ്മുടെ കട്ട്ലേറ്റിലേക്കുള്ള ഫില്ലിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ലാസ്റ്റ് ഇതിലേക്ക് മല്ലിയില ചേർത്ത് കൊടുക്കണം. മല്ലിയില ഞാനിതിൽ കുറച്ചേ ചേർക്കുന്നുള്ളൂ, അതിൻ്റെ ഫ്ലേവർ ഇഷ്ടമുള്ളവർക്ക് കൂടുതൽ ചേർക്കാം. ഇനി ഇത് നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റി വയ്ക്കാം. ഇതൊന്ന് തണുത്തിട്ട് വേണം നമുക്ക് കട്ട്ലേറ്റിനായിട്ട് ഉരുട്ടിയെടുക്കാൻ. ഇപ്പോൾ അതേ ചൂടൊക്കെ പോയി തണുത്ത് വന്നിട്ടുണ്ട് മസാല. ഞാനിവിടെ കയ്യിൽ വെച്ചിട്ട് തന്നെയാണ് ഒന്ന് പരത്തുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ എന്തെങ്കിലും ബോട്ടിലിൻ്റെ മൂടിയോ അങ്ങനെ എന്തെങ്കിലും എടുത്തിട്ട് ഒരേ ഷേപ്പ് വേണമെന്നൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. ഞാനൊരു 4-5 കട്ട്ലേറ്റ് ഇതേ റൗണ്ട് ഷേപ്പിലാക്കിയിട്ട്, റൗണ്ട് ഷേപ്പ് എന്നൊന്നും പറയാൻ പറ്റില്ല, ഏകദേശം റൗണ്ട് ഷേപ്പിലാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഇതുപോലെ എല്ലാ കട്ട്ലേറ്റും ഇങ്ങനെ ഷേപ്പിലാക്കി എടുത്തതിന് ശേഷം ഒരു പാൻ എടുത്ത് വെളിച്ചെണ്ണ ചൂടാക്കുക. ഇനി നമ്മൾ ഇതെടുത്തിട്ട് മുട്ടയുടെ വെള്ളയിൽ ഡിപ്പ് ചെയ്യാം. ഡിപ്പ് ചെയ്തതിന് ശേഷം നമ്മൾ നേരത്തെ ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന ഓട്സ് പൗഡറിൽ മുക്കിയെടുക്കുക. ഇതിൻ്റെ മുകളിലൊക്കെ നന്നായിട്ട് വെതറി കൊടുക്കുക, എന്നാലേ നമ്മളുടെ ആ ഒരു ഷേപ്പിലേക്കൊക്കെ ഈ കട്ട്ലേറ്റ് ആയി വരുള്ളൂ. ഈ രീതിയിൽ തന്നെ ബാക്കിയുള്ള കട്ട്ലേറ്റും നമ്മൾ വെളിച്ചെണ്ണയിൽ പൊരിച്ചെടുക്കുക. ഇത് ഡീപ്പ് ഫ്രൈ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, കാരണം നമ്മൾ ഇതിലേക്കുള്ള ഫില്ലിങ്ങൊക്കെ ആദ്യമേ കുക്ക് ചെയ്തതായതുകൊണ്ട് ജസ്റ്റ് ഒന്ന് മറിച്ചിട്ട് നമ്മളൊന്ന് വേവിച്ചെടുത്താൽ മതിയാവും. ഒന്നൊരു കളർ ചേഞ്ചായി വരുന്ന ആ ഒരു രീതിയിൽ ഒന്ന് ജസ്റ്റ് മറിച്ചിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുത്താൽ മതി. ഫൈനലി നമ്മുടെ കട്ട്ലേറ്റ് നമുക്ക് റെഡി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അത് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി വയ്ക്കാം.
അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. സിമ്പിളായൊരു റെസിപ്പിയാണിത്. ഈവനിങ് സ്നാക്കിനൊക്കെ മക്കൾക്കൊക്കെ കൊടുക്കാൻ പറ്റിയൊരു സ്നാക്ക് ഐറ്റമാണ്. അപ്പം എല്ലാവരും ഇത് ട്രൈ ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക, ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുക.